ഹായ് ഫ്രണ്ട്സ്, കെയ്സ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു തനി നാടൻ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ എത്തിയിരിക്കുന്നത്. ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ നാട്ടു രീതിയിൽ തയ്യാറാക്കിയ ചിക്കൻ കറി. നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഒരു വലിയ 2 സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ചുവന്നുള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തടം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ്. എല്ലാം കൂടെ ചേർന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട 5 പച്ചമുളക്, അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ നമുക്ക് എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ ഇത് പാകം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 5 ഏലക്കയും അതുപോലെ തന്നെ അല്പം കറുവപ്പട്ട ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റാം. സവാളയും ഉള്ളിയും ചേർത്തിട്ടുണ്ട് ഞാനിതിൽ. അത് രണ്ടും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സവാള നല്ല വഴന്നു വരുന്നതിനായിട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി ചേർക്കുന്നില്ല. അതുണ്ടെങ്കിൽ അതും നമുക്കൊരു 1/4 സ്പൂണ് നമുക്ക് ചേർക്കാം. നമുക്ക് ഈ മസാല നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവോളയിലേക്ക് നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടി നമുക്കിത് ചെറുതായി ഒന്ന് ഒരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്നു അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മസാല എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിതിലിപ്പം വറക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. വഴറ്റിയിട്ട് ചേർക്കാം.
ഞാൻ ആ പച്ച ഒരു ഇത് കിട്ടുന്നതിന് വേണ്ടി വഴറ്റാതെയാണ് ചേർക്കുന്നത്. ഞാൻ കുറച്ച് ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അരമുറിയാണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുതൽ. 1 കിലോ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇനി ഒരു പാത്രം അടച്ചു വെച്ച് ഇത് ഒരു 15 മിനിറ്റ് വേവിക്കാം. ചിക്കൻ കറി പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ക്രഷ്ഡ് ചില്ലിയാണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനൊരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇനി അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് നേരം കൂടെ നിന്ന് വെന്തിട്ട് നമുക്ക് ഓഫാക്കാം. അങ്ങനെ ചിക്കൻ വെന്തു, അതിൻ്റെ ചാറൊക്കെ നല്ലപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി നമുക്കിത് മാറ്റിയിട്ട് നമുക്കിതിന് കടുക് വറുത്ത് ചേർക്കാം. ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനത് കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തായിരുന്നു വഴറ്റാൻ നേരത്ത്. അതുകൊണ്ട് കുറച്ച് എണ്ണയിലേ ഞാൻ കടുക് വറുക്കുന്നുള്ളൂ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ കറിയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. അതിവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ഷെയർ ചെയ്യുക. ഈ കറി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.